Hi friends, welcome to Grandmother Tips. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മളുടെ ചാനൽ 100K സബ്സ്ക്രൈബേഴ്സ് ആയി നമ്മുടെ ഗ്രാൻഡ്മദർ ടിപ്സ്. അപ്പോൾ അതിന് നമുക്ക് യൂട്യൂബിൽ നിന്നും അവാർഡ് കിട്ടിയിട്ടുണ്ട്, പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തുറക്കാനും പിന്നെ ആ സന്തോഷം പങ്കിടാനാണ് വന്നിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, നമ്മുടെ എല്ലാ കൂട്ടുകാരോടും നന്ദി അറിയിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് ഷെയർ ചെയ്ത് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനി തുടർന്ന് നമ്മളെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ കാണണമെന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടാലോ നമ്മുടെ പ്ലേ ബട്ടൺ. അപ്പൊ നമുക്കിത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തുറക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കിത് തുറക്കാട്ടോ. പലരുടെയും ഒരു സംശയമാണ്, മാളു സ്റ്റെയറിങ്ങിൻ്റെ ആണോ മാളൂസിൻ്റെ ആണോ എന്ന് പലരും പറയാറുണ്ട്. അതേ നമ്മളുടെ തന്നെയാണ് ഗ്രാൻഡ് മദറും. അപ്പോൾ അത് തുറക്കണുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത് ആക്ച്വലി. അപ്പോൾ അതേ സംഭവം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്. കൂടെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാർഡ്, കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്ന ഒരു ഇതും ഉണ്ട്. പിന്നെ കൂടെ നമ്മളുടെ പ്ലേ ബട്ടൺ, റെക്കഗ്നൈസ് യുവർ ടീം. അപ്പം ഇത് നമുക്ക് കണ്ടോ, presented to grandmother tips for passing 100,000 subscribers എന്ന് മെൻഷൻ ചെയ്തിട്ട് ഒരു പ്ലേ ബട്ടൺ നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് അത് വളരെ വലുതാണ്, എനിക്ക് വളരെ വിലപ്പെട്ടതാണത്. എന്താ പറയുക, വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കിത് കിട്ടിയത്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഞാൻ നന്ദി അറിയിക്കണമാണ്. ഇനിയും തുടർന്നും നിങ്ങളുടെ ഇതേപോലുള്ള സപ്പോർട്ട് ഇനിയും വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നല്ല വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. താങ്ക് യു.